കാസ്കോയിൽ നിന്ന് വാങ്ങിച്ച റൊട്ടിസറി ചിക്കൻ്റെ ബാക്കി വന്ന ചിക്കനും ഉള്ളിയും ക്യാരറ്റും മുളകും മയനേസും എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ചിക്കൻ സാലഡ് ഉണ്ടാക്കിയാലോ. ഒരു 3 സ്പൂൺ മയനേസ് 3 സ്പൂൺ ടേബിൾ സ്പൂൺ മയനേസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കി വന്ന ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ സാലഡ് ഇപ്പോൾ തന്നെ റെഡി ആവുന്നതായിരിക്കും. കണ്ടോ, മയനേസ് വേണമെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മയനേസ് കൂടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി കുരുമുളക് പൊടിച്ചതും അതിൻ്റെ മുകളിലിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ചിക്കൻ സാലഡ് റെഡിയാക്കാം. ബ്രെഡിനകത്ത് വെച്ചോ ക്രാക്കേഴ്സിൻ്റെ കൂടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ അടിപൊളിയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.